കറുമ്പൻ കാക്കയും വെളുമ്പൻ കൊക്കും. ഒരിടത്തൊരിടത്ത് ഒരു പുഴയുടെ അരികിൽ വലിയ തെങ്ങുകൾക്കിടയിൽ കറുമ്പൻ എന്നൊരു കാക്ക കൂട്ടുകാരുമായി ജീവിച്ചിരുന്നു. അവിടെ വെളുമ്പൻ എന്നൊരു കൊക്കുണ്ടായിരുന്നു. വെളുമ്പന് നല്ല വെള്ള നിറമായിരുന്നു. അവന്റെ കൊക്കിന് നല്ല നീളവും. അതുകൊണ്ട് വെളുമ്പൻ എപ്പോഴും കറുമ്പനെ കളിയാക്കും. ഹേ കറുമ്പ, നീ എന്താ ഇങ്ങനെ കറുത്തിരിക്കുന്നത്? എന്റെ നിറം കണ്ടോ, നല്ല വെളുപ്പ്. അതുകൊണ്ടാ എന്നെ എല്ലാവർക്കും ഇഷ്ടം. എന്റെ കൊക്ക് എത്ര നീളമുള്ളതാ? വെളുമ്പൻ ചിരിച്ചുകൊണ്ട് പറയും. കറുമ്പൻ അതൊന്നും കാര്യമാക്കില്ല. അവൻ ചിരിച്ചു തലയാട്ടും. ഒരു ദിവസം വെളുമ്പൻ പതിവ് പോലെ ഭക്ഷണം കിട്ടാനായി ഒരു വയലിലേക്ക് പറന്നു ചെന്നു. അവിടെ നിറയെ പുൽച്ചാടികളെയും ചെറിയ മീനുകളെയും കണ്ടപ്പോൾ വെളുമ്പന് സന്തോഷമായി. അവൻ ആർത്തിയോടെ അവയെ പിടിക്കാൻ തുടങ്ങി. പക്ഷേ വയലിൽ വെച്ചിരുന്ന ഒരു വലക്കണി വെളുമ്പൻ കണ്ടില്ല. അവൻ അറിയാതെ ആ വലയിൽ കുടുങ്ങിപ്പോയി. അയ്യോ! വെളുമ്പൻ ഉറക്കെ നിലവിളിച്ചു. അവന്റെ കൂട്ടുകാർ അവനെ സഹായിക്കാൻ വരാതെ പേടിച്ചു പറന്നുപോയി. അപ്പോൾ അതാ ആകാശത്തൂടെ പറന്നു പോകുകയായിരുന്ന കറുമ്പൻ ഈ കാഴ്ച കണ്ടു. അയ്യോ! വെളുമ്പൻ അപകടത്തിലാണല്ലോ. കറുമ്പൻ വേഗം താഴേക്ക് പറന്നു. വെളുമ്പൻ വലയ്ക്കുള്ളിൽ നിന്ന് രക്ഷപ്പെടാൻ പിടയുകയായിരുന്നു. കറുമ്പൻ ചുറ്റും നോക്കി. വെളുമ്പനെ സഹായിക്കാൻ അവൻ വേഗം ഒരു വഴി കണ്ടെത്തി. കറുമ്പൻ നേരെ പറന്നുപോയി അടുത്തുള്ള ഒരു വലിയ മരത്തിൽ ചെന്നിരുന്നു. എന്നിട്ട് കാ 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 എന്ന് വലിയ ശബ്ദത്തിൽ കരയാൻ തുടങ്ങി. ഇത് കേട്ട് മറ്റു കാക്കകൾ അവിടേക്ക് പറന്നെത്തി. എന്താ കറുമ്പ, എന്തുപറ്റി? അവർ ചോദിച്ചു. കറുമ്പൻ വലയിൽ കുടുങ്ങിക്കിടക്കുന്ന വെളുമ്പനെ ചൂണ്ടിക്കാണിച്ചു. മറ്റു കാക്കകൾക്ക് കാര്യം മനസ്സിലായി. അവർ എല്ലാവരും ചേർന്ന് വലയുടെ അടുത്തേക്ക് പറന്നു ചെന്നു. വലയുടെ 4 മൂലകളും കെട്ടിയിരുന്ന കുറ്റികൾ കറുമ്പൻ കൊക്കുകൊണ്ട് കാണിച്ചു കൊടുത്തു. എല്ലാ കാക്കകളും ഒരുമിച്ച് ആ കുറ്റികളിൽ കൊത്തി കൊത്തി അവയെ അഴിച്ചുമാറ്റി. കെണി അഴിഞ്ഞുപോയി. രക്ഷപ്പെട്ടു. വെളുമ്പൻ സന്തോഷത്തോടെ പറഞ്ഞു. കറുമ്പ, നന്ദി. നീ എന്റെ ജീവൻ രക്ഷിച്ചു. എന്റെ കൂട്ടുകാർ ഓടിപ്പോയപ്പോഴും നീ മാത്രം എന്നെ രക്ഷിക്കാൻ വന്നല്ലോ. വെളുമ്പൻ സങ്കടത്തോടെ പറഞ്ഞു. നമ്മളെല്ലാം കൂട്ടുകാരല്ലേ വെളുമ്പ? കൂട്ടുകാരെ ആപത്തിൽ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണ്, കറുമ്പൻ പറഞ്ഞു. വെളുമ്പൻ ചിരിച്ചു. അന്നു മുതൽ വെളുമ്പൻ കറുമ്പനെ അവന്റെ നിറത്തെക്കുറിച്ചോ കൊക്കിനെക്കുറിച്ചോ കളിയാക്കുന്നത് നിർത്തി. അവൻ വയലുകളിലെ അപകടകരമായ കെണികളെക്കുറിച്ച് ശ്രദ്ധാലുവായി. കറുമ്പനും വെളുമ്പനും നല്ല കൂട്ടുകാരായി. കൂട്ടുകാരെ, ഈ കഥയുടെ ഗുണപാഠം ഇതാണ്. യഥാർത്ഥ സൗന്ദര്യം നിറത്തിലോ രൂപത്തിലോ അല്ല, കൂട്ടുകാരെ സ്നേഹിക്കുന്നതിലും ആപത്തിൽ സഹായിക്കുന്നതിലുമാണ്.